മാനസ ചന്ദ്രചകോര നാമസുധാരസ ഗവോ കൃഷ്ണ യശ രാഘവ ജനമന മോര വിഭവരീ ശേഷാലോക പ്രവേശ നിദ്രാചരിയുടോ ജീവ बोलो हरि हरि मुकुंद मुरारी രാമ കൃഷ്ണ ഹയഗ്രീവ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ കീർത്തനം ആണ് ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവായിട്ടുള്ള ഭക്തി വിനോദ ഠാക്കൂർ എഴുതിയിട്ടുള്ള കീർത്തനമാണ്. വൃന്ദാവനത്തില് എല്ലാ ദിവസവും മംഗളാരതിക്ക് ഈ കീർത്തനമാണ് ചൊല്ലുക. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ളതാ. രാത്രി അവസാനിച്ച് പ്രഭാതം വിടർന്നു. അല്ലയോ ജീവാത്മാവേ, നിദ്ര വെടിഞ്ഞ് ഉണരൂ. അപ്പൊ നമ്മളോടൊക്കെ പറയുന്നതല്ലേ, നമ്മളൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുഴുകിയിരിക്കുന്നത്. അപ്പൊ നമ്മളോടൊക്കെ പറയുന്നു എന്താണ്, ആ ഉറക്കമുണർന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന. നിദ്ര വെടിഞ്ഞ് ഉണരൂ. മുകുന്ദൻ മുക്തി നൽകുന്നവൻ, മുരാരി മുരൻ എന്ന അസുരനെ വധിച്ചവൻ, രാമൻ പരമാസ്വാദകൻ, കൃഷ്ണൻ അത്യാകർഷകൻ, ഹയഗ്രീവൻ കുതിരമുഖൻ എന്നിങ്ങനെയുള്ള ഹരിയുടെ നാമങ്ങൾ ജപിക്കൂ. ഭഗവാൻ ശ്രീകൃഷ്ണൻ പകുതി മനുഷ്യനും പകുതി സിംഹവുമായുള്ള നരസിംഹ രൂപം ധരിച്ചു. അദ്ദേഹം ഉപേന്ദ്രൻ എന്ന പേരോടുകൂടിയ കുളനായ ബ്രാഹ്മണനായി അവതരിച്ചു. മധു എന്ന അസുരനെ വധിച്ചു. പ്രജരാജനായ നന്ദഗോപരുടെ പുത്രനായ അദ്ദേഹം കാർമേഘവർണ്ണനാണ്. അദ്ദേഹം പൂതന എന്ന രാക്ഷസിയെയും കൈഡബൻ എന്ന അസുരനെയും നിഗ്രഹിച്ചു. അദ്ദേഹം ദശരഥപുത്രനായ രാമനായി അവതരിച്ചു. ഭഗവാൻ ഹരിക്ക് എല്ലാ സ്തുതികളും. യശോദ മാതാവിന്റെ ഓമന മകനായ അദ്ദേഹം ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്നവനും ഗോക്കളെ പരിപാലിക്കുന്നവനുമാണ്. വൃന്ദാവനത്തിന്റെ നാഥനും ഗോപികൾക്ക് പ്രിയപ്പെട്ടവനും രാധികയുടെ പ്രിയതമനുമായ അദ്ദേഹം പ്രപഞ്ചത്തിലെ അതിസുന്ദരനാണ്. ശ്രീരാമചന്ദ്രനായി വന്ന് രാവണനെ വധിച്ചു. കൃഷ്ണനായി മുതിർന്ന ഗോപികളുടെ വെണ്ണയും യമുനാ നദിയിൽ കുളിക്കുകയായിരുന്ന ഗോപകന്യകമാരുടെ വസ്ത്രങ്ങളും മോഷ്ടിച്ചു. അദ്ദേഹം വ്രജഭൂമിയിലെ ഒരു ഇടയബാലന്മാരുടെ സംരക്ഷകനും എല്ലാവരുടെയും ഹൃദയം കവരുന്നവനും എല്ലായ്പ്പോഴും ഓടക്കുഴൽ ധരിക്കുന്നവനുമാണ്. അപ്പൊ ഇവിടെ ചിത്തഹാരി എന്ന് ഭഗവാനെ പറയുന്ന അല്ലെ, എല്ലാവരുടെയും ഹൃദയമാണ് കവരുന്നത്. ആ ഗോപികമാരുടെ എടുക്കുന്ന വെണ്ണയൊക്കെ മോഷ്ടിക്കുമ്പോൾ അവരുടെ ഹൃദയമാണ് കവരുന്നത്. അവരെപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ആ വില്യമംഗലം ഠാക്കൂർ എന്താണ് എഴുതിയിട്ടുള്ള ആ കീർത്തനത്തിൽ പറയുന്നു, നമ്മുടെ എന്താണ് പ്രജപ്രസീതം നവനീത ചോരം, അതിൻ്റെ അകത്ത് പറയുന്നു എന്താണ്, അനേക ജന്മാർജിത പാപചോരം. എന്താണ്, നമ്മുടെ അനേക ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെയാണ് ഭഗവാൻ നമ്മളിൽ നിന്ന് കട്ടെടുക്കുന്നത്. നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ സമീപിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളെയൊക്കെ എന്താണ് അപഹരിച്ചു കൊണ്ടുപോകുന്നതെന്ന് ആ വില്യമംഗലം ഠാക്കൂർ പറയുന്നു. അപ്പൊ അതേപോലെ എന്താണ് ആ ഗോപികമാരുടെയൊക്കെ അവരുടെ ഹൃദയമാണ് കവരുന്നത്. ഭഗവാൻ കൃഷ്ണൻ യോഗികളാൽ ആരാധിക്കപ്പെടുന്നവനും നന്ദഗോപരുടെ പുത്രനുമാണ്. വ്രജഭൂമിയിലെ എല്ലാവരുടെയും ഭയം അകറ്റുന്നു. കാർമേഘവർണ്ണനായ അദ്ദേഹത്തിന്റെ രൂപം സർവ ആകർഷകമാണ്. വേണുഗാനം പൊഴിച്ചുകൊണ്ട് അദ്ദേഹം സഞ്ചരിക്കുന്നത് അത്യന്തം മനോഹരമാണ്. യശോദപുത്രനായ അദ്ദേഹം കംസനെ നിഗ്രഹിച്ചു. വൃന്ദാവന നികഞ്ഞങ്ങളിൽ രാസലീലയാടി. കദംബ വൃക്ഷച്ചുവട്ടിലാണ് ഈ രാസലീല നടന്നത്. അദ്ദേഹം വൃന്ദാവനത്തിൽ നിവസിക്കുന്നു. കൃഷ്ണൻ ഭക്തന്മാരുടെ ആനന്ദം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹം പ്രേമത്തിന്റെ ഉറവിടവും ഗോപികമാരുടെ മാധുര്യ പ്രേമം വർദ്ധിപ്പിക്കുന്ന പുഷ്പശരങ്ങളെയുന്ന അതീന്ദ്രിയ കാമദേവനുമാണ്. ഗോപികമാരുടെ ആനന്ദവും എല്ലാ സർവാതിശായിയായ ഗുണങ്ങളുടെയും ഇരിപ്പിടവുമാണ്. ഭഗവാൻ കൃഷ്ണൻ യമുനാ നദിയുടെ ജീവനാണ്. എപ്പോഴും മാധുര്യലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ചന്ദ്രപ്രകാശത്താൽ മാത്രം ജീവിക്കുന്ന ചകോര പക്ഷികളെ പോലെ അദ്ദേഹം ഗോപികമാരുടെ മനസ്സിൽ ചന്ദ്രനാണ്. അല്ലയോ മനസ്സേ, എന്റെ ഈ വാക്കുകൾ അനുസരിച്ച് അമൃതോപമായ ഈ ശ്രീകൃഷ്ണ നാമങ്ങൾ സ്തുതിക്കൂ. ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു ഭക്തി വിനോദ ഠാക്കൂർ. എന്താണ്, ജീവാത്മാക്കളൊക്കെ നിദ്ര വെടിഞ്ഞിട്ട് ആ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നു. പിന്നെ നമ്മള് 10ാമത്തെ അധ്യായം വിഭൂതി യോഗം അല്ലെ. ഇന്നലെ എന്താണ് വളരെ രഹസ്യമായിട്ടുള്ളതും അല്ലെ, ഭഗവാൻ നമുക്ക് ചെയ്യാൻ എളുപ്പമായിട്ടുള്ളതൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലേ. അപ്പോ അതില് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഭഗവാൻ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ
എല്ലാരും ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു അല്ലെ. ഭഗവാൻ അത്രയും എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഒരു തുളസി ഇല, ഒരു പൂ അല്ലെ, അല്ലെങ്കിൽ ഒരു പഴമോ അല്പം ജലമോ അല്ലെ, ഇതെല്ലാവർക്കും സാധിക്കുന്നതാ. നമ്മൾ എല്ലാവരും ഓഫർ ചെയ്യണം. എല്ലാവരോടും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ക്ലാസ് വേണ്ടി ചോദിക്കുന്നുണ്ട് എല്ലാവരുടെ അടുത്തും. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചിട്ട് ഈ അധ്യായത്തിൽ ഭഗവാൻ വിവരിച്ചു തരുന്നു. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. നമ്മൾ പഠിച്ചു കാണാം എന്താണ്, എല്ലാ ദേവീദേവന്മാരും, ശിവനും ബ്രഹ്മാവും മറ്റുള്ള എല്ലാ ദേവീദേവന്മാരും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ കുറിച്ചൊക്കെ ഈ അധ്യായത്തിൽ ഭഗവാൻ വിശദീകരിക്കുന്നു. അപ്പൊ മജ്ഞാനത്തിന് മാതാജി സ്ക്രീന് കാണാലോ അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മിനി മാതാജി സ്ക്രീന് കാണാലോ അല്ലെ. ദിവ്യ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വിഭൂതി യോഗം. ഓമജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരിഷ്ണു. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരണ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യ ദേശധാരൻ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിത കാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായത് കൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഭഗവാൻ വീണ്ടും അർജുനന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന. എന്താണ് പറയുന്നത്? ഇത് നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ്. ഇവിടെ ഈ പിക്ചറിൽ കാണാം എന്താണ്, ഭഗവാൻ അവിടെ വിശ്രമിക്കുമ്പോൾ അവിടെ അർജുനനും കാണാൻ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ദുര്യോധനും കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് പോയിട്ടുള്ളത്? അവര് യുദ്ധത്തിൽ തങ്ങളുടെ പക്ഷത്ത് ചേരാൻ വേണ്ടിയിട്ട് ഭഗവാനെ ക്ഷണിക്കാനായിട്ട് പോയതാണ്, വിളിക്കാനായിട്ട്. അപ്പോ അവിടെ എന്താണ്, ദുര്യോധനൻ വന്നിട്ട് തലയുടെ ഭാഗത്തിരിക്കുന്നു അല്ലെ. എന്താണ്, അർജുനൻ അവിടെ ഭഗവാന്റെ കീഴടുക്ക താഴെ ഇരിക്കുന്നു അല്ലെ. ദുര്യോധന ആ ഭഗവാനും മുകളിലായിട്ടാണുള്ളത്, ഇരിപ്പിടത്തില് ഇരിക്കുന്നു അല്ലെ. അപ്പോൾ എന്താണ്, അർജുനൻ ഇവിടെ കാലിന്റെ അടുത്ത് അല്ലെ. എന്താണ്, ആദ്യം ഉണർന്നു കഴിഞ്ഞാൽ ആരെ കാണുമോ? അർജുനെയാണ് കാണുക അല്ലെ. അർജുനൻ ബുദ്ധിമാന്, അർജുനൻ അവിടെ ഇരിക്കുന്നു താഴത്തല്ലേ. അപ്പോ ഭഗവാൻ അതുപോലെ തന്നെ ആ എന്താണ് അവിടെ നിന്ന് ഉണർന്നിട്ട് നോക്കിയപ്പോൾ ആദ്യം അർജുനനെ കണ്ടു. അപ്പോ ആദ്യമേ ദുര്യോധനായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ദുര്യോധന അവിടെ ആദ്യം തന്നെ സീറ്റ് പിടിച്ചു തലയുടെ ഭാഗത്ത്. എന്നാല് ഭഗവാൻ എഴുന്നേറ്റപ്പോൾ ആദ്യം കാണുന്നത് കാലിന്റെ ഭാഗത്തുള്ള ആളെ അല്ലെ. അപ്പൊ അർജുനെ കണ്ടു. അർജുനോട് ചോദിച്ചു, എന്താണ് നേരത്തെ വന്നിനോന്ന് ചോദിച്ചു. അപ്പൊ ഉത്തരം പറയുന്നത് ദുര്യോധന. ദുര്യോധൻ പറഞ്ഞു, ഞാനാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ ഭാഗത്ത് യുദ്ധത്തിന് നിൽക്കണം എന്ന് പറയുകയുണ്ടേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താണ്, ഞാൻ യുദ്ധത്തില് നിൽക്കും, എന്നാലേ ഞാൻ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞു. ഒരു ഭാഗത്ത് ഞാൻ ഉണ്ടാവും, ഞാൻ ഒരിക്കലും ആയുധമെടുക്കില്ല. മറുഭാഗത്ത് പിന്നെ രണ്ടാമതായിട്ട് എന്റെ സൈന്യവും ഉണ്ടാവും, ആർക്ക് ഏതാണ് വേണ്ടതെന്ന് തെരഞ്ഞെടുക്കാം നിങ്ങൾക്ക് എന്ന് പറയും. അപ്പൊ എന്താണ്, ആ
ദുര്യോധനൻ വിചാരിച്ചു എന്താണ് ആയുധമൊന്നും എടുക്കാതെ ഈ കൃഷ്ണനെ കിട്ടിയിട്ട് എന്താ കാര്യം, അത്രയും സൈന്യങ്ങൾ എന്താണ് ലക്ഷക്കണക്കിന് സൈന്യം അവരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാല് യദുവംശത്തിലെ അവരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായി, എന്റെ സൈന്യബലം കൂടുവല്ലേ, കൃഷ്ണൻ ആയുധമൊന്നും എടുക്കാതെ വന്നിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് ദുര്യോധനൻ വിചാരിച്ചത്. അർജുനനറിയാം, അർജുനൻ മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു. ദുര്യോധനൻ ഒരിക്കലും ആ കൃഷ്ണനെ സെലക്ട് ചെയ്യരുതെന്നാണ് അർജുനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നത്. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പൊ എന്താണ് അർജുനൻ പറഞ്ഞു എനിക്ക് അങ്ങ് മാത്രം മതി എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അങ്ങനെ എന്താണ് അർജുനന്റെ കൂടെ നിന്നു. അപ്പൊ നമുക്കറിയാമല്ലേ, അതുകൊണ്ട് തന്നെ ആ പാണ്ഡവർക്കാണ് വിജയം ഉണ്ടായിരുന്നത് അല്ലെ, ഭഗവാൻ അവരുടെ കൂടെയുള്ളത് തന്നെ. അപ്പൊ നമ്മുടെ ജീവിതത്തിലും വിജയം വേണ്ടിയെങ്കിൽ എന്താണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവണം അല്ലെ. എല്ലാറ്റിലും നമ്മൾ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യണം. നമേ വിദുസുരഗണഃ പ്രഭവന്ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. ഇവിടെ ഭഗവാൻ പറയുന്നു അഹമാതിർഹി ദേവാനാം, എല്ലാ ദേവന്മാരുടെ ഒക്കെ ഉത്ഭവസ്ഥാനം എന്നിൽ നിന്നാണ്. എന്റെ ഉൽപ്പത്തി വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെയൊക്കെ ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എല്ലാ ദേവീദേവന്മാരുടെ ഒക്കെ ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് പറയുന്നു. അപ്പൊ ആ ഭഗവാനെ കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു യശോദാമ്മയുടെ അടുത്ത്. എന്താണ് എല്ലാ ദേവീദേവന്മാരും ഇവിടെ എന്താണ് ഇതൊക്കെ എന്താണ് അവരുടെ അത്രയും എന്താണ് ആ ഗോലോക വൃന്ദാവനത്തിലുള്ള അല്ലെ അതേ ഭഗവാൻ തന്നെ ഇവിടെ വൃന്ദാവനത്തില് ഗോകുലത്തില് എന്താണ് അവതരിക്കുന്നത് അല്ലെ. ആദ്യം ദേവകി മാതാവിന്, അത് നിങ്ങൾക്ക് അറിയാമല്ലേ, ആദ്യം ദേവകി മാതാവിന് വസുദേവർക്കുമാണ് എന്താണ് അവിടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് 4 കൈകളോട് കൂടി രൂപത്തിൽ. പിന്നീടാണ് അത് ചെറിയ ശിശുവായിട്ട് മാറുകയുണ്ടായത് അല്ലെ. അപ്പൊ അങ്ങനെ ആ ദേവകി മാതാവിനെ കാണാനും എന്താണ് എല്ലാ സ്തുതികൾ അർപ്പിക്കാനും, ഭഗവാൻ എല്ലാ സ്തുതികൾ അർപ്പിക്കാനും അവരൊക്കെ ദേവന്മാരൊക്കെ എപ്പോഴും അവിടെ സന്ദർശിച്ചിരുന്നു. ഏതാം വിഭൂതി യോഗം ച മമയോ വേത്തി തത്വദാ സ്വവികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിത സേവനത്തിൽ മുഴുകുന്നു, ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പോ ഭഗവാന്റെ ആ എല്ലാ എന്താണ് ശക്തിയെക്കുറിച്ചും ഒക്കെ അറിയുന്നവര് അവരെന്താണ് നേരത്തെ ഭഗവാൻ പറഞ്ഞല്ലേ, എല്ലാ ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനിൽ നിന്നാണെന്നല്ലേ. അപ്പൊ അത് മനസ്സിലാക്കിയ ഒരു യഥാർത്ഥ ഭക്തൻ എന്താ ചെയ്യാ, എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുമെന്ന് ഭഗവാനോട് പറഞ്ഞില്ലേ. നാരദമുനിയെ കാണിക്കുന്നു. നാരദമുനി എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചിട്ട് ഭഗവാന്റെ തിരുനാമം എല്ലാവരെയും കേൾപ്പിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. 10ാമത്തെ അധ്യായത്തില് 8, 9, 10, 11 ഇതിനെ എന്താണ് ചതുർശ്ലോകി എന്ന് പറയും. ഭഗവത്ഗീതയിലെ ചതുർശ്ലോകി. ഈ 4 ശ്ലോകങ്ങളിലാണ് ഭഗവത്ഗീതയുടെ സത്ത് മുഴുവനായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോ നമ്മള് ഇതിന്റെ എന്താണ് ഈ ശ്ലോകവും പഠിക്കണം, ഇതിന്റെ വിവർത്തനവും പിന്നെ ഭാവാർത്ഥവും പ്രത്യേകിച്ചും വായിക്കണം. ഭാവാർത്ഥത്തിൽ കുറെ കാര്യങ്ങൾ പ്രഭാതർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് ഈ വരുന്ന 4 ശ്ലോകങ്ങൾ. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തി മാം ബുധാഭാവ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. പൂർണ്ണമായും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഭഗവാനോട് പറയുന്നു ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെയൊക്കെ ഉറവിടം ഞാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് പൂർണ്ണമായി അറിയുന്നവര് ബുദ്ധിമാന്മാർ അല്ലെ, അവരാണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിട്ട് ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് അല്ലെ. ബുദ്ധിമാന്മാരാണ്. എന്താണ് പുറമെ നോക്കുന്നവർക്ക് അവർ വിചാരിക്കും എന്താണ് ഇവരൊക്കെ ഇങ്ങനെ എന്നല്ലേ. എന്നാല് ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു യജന്തി ഹി സുമേധസ എന്ന് പറയുന്നു. എന്താണ് കൃഷ്ണവർണം ദിശാകൃഷ്ണം സാങ്കോ പാകാസ്ത്രപാർഷദം യജ്ഞേ സങ്കീർത്തനപ്രായ യജന്തി ഹി സുമേധസ. എന്താണ് നല്ല ബുദ്ധിമാന്മാർ ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ ആ ശകുന മഹാപ്രഭുവിന്റെ ആ എന്താണ് ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് ആ പാത പിന്തുടരുന്നു എന്ന് പറയുന്നു. ബുദ്ധിമാന്മാരാണ് എന്താണ് ഈ കൃഷ്ണാബോധം സ്വീകരിക്കുക. നിങ്ങൾ
നോക്കിയാൽ കാണാൻ സാധിക്കും. എന്താണ് കൃഷ്ണാബോധത്തിലുള്ള വലിയ വലിയ മഹാരാജാക്കന്മാർ, എന്താണ് അങ്ങനെയുള്ള വലിയ നേതൃത്വ സ്ഥാനത്തുള്ളവരൊക്കെ അവരൊക്കെ വലിയ വലിയ പദവിയിൽ ഉണ്ടായിരുന്നതാ. എന്താണ് എഞ്ചിനീയർമാർ, അവരൊക്കെ അതൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ശിക്ഷാഗുരുവായിരിക്കുന്ന ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി, അദ്ദേഹം എന്താണ് ബിടെക് എഞ്ചിനീയർ IIT കാൺപൂരിൽ നിന്ന് എന്താണ് എല്ലാം പാസ്സായിട്ട് അദ്ദേഹം എന്താണ് ആ വലിയ കമ്പനിയിൽ ഇൻഫോസിസിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ അവിടെ നിന്നാണ് ഇതൊക്കെ എന്താണ് മതിയാക്കിയിട്ട് ഭഗവാന്റെ ഈ ഭഗവത്ഗീതയൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം 20 വർഷത്തോളം എന്താണ് മംഗലാപുരത്തുള്ള എന്താണ് കുറെ കുട്ടികൾക്ക് അതൊക്കെ ഭഗവത്ഗീതയൊക്കെ പറഞ്ഞു കൊടുത്തു. ഇപ്പോ ഓൺലൈനിൽ കൂടി ഒക്കെ പറഞ്ഞു തരുന്നല്ലേ, അദ്ദേഹത്തിന്റെ കീഴിലാണ് നമ്മളൊക്കെ ഇത് ചെയ്യുന്നത്. അപ്പോ എന്താണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അതങ്ങനെ ഒന്നും അറിയാത്തവരല്ല അല്ലെ, അവര് എന്താണ് ബുദ്ധിമാന്മാരാണെന്ന് പറയുന്നത്. ഇതാണ് എളുപ്പമായിട്ടുള്ള വഴി അല്ലെ, ഭഗവാൻ പറഞ്ഞിരുന്നു കുറെ വഴി പറഞ്ഞിട്ട്. ഭക്തിയോഗം അതാണ് എളുപ്പമായിട്ടുള്ള വഴി അല്ലെ. അപ്പൊ നമുക്ക് പറഞ്ഞാൽ നല്ല ഈസി ആയിട്ടുള്ള വഴിയാണ്. ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത് പ്രസാദം കഴിക്കുക അല്ലെ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക, ഇത്രയേ വേണ്ടൂ. മറ്റുള്ള യുഗങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ, തപസ് ചെയ്യണം, കഠിന തപസ് ചെയ്യണം, യജ്ഞങ്ങൾ ചെയ്യണം, അതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഭഗവാൻ തന്നെ ഇന്നലത്തെ അധ്യായത്തിൽ പറഞ്ഞല്ലേ, സുസുഖം കർത്തുമോപേയം, നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ. ഇന്നലെ ഭഗവാൻ പറഞ്ഞു അല്ലെ, അവസാനത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, എന്നെ ആരാധിക്കുക, എന്റെ ഭക്തനാവുക, എന്നിൽ മനസ്സുറപ്പിക്കുക അല്ലെ, എന്നെ പ്രണമിക്കുകയും ആരാധിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, ഭഗവാനെ പ്രണമിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയാണ് എന്താണ് ശ്രീമദ് ഭാഗവതത്തിൽ 18,000 ശ്ലോകങ്ങളുണ്ട്. അതിൽ 18,000-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിം പരം. എന്താണ് ആ ഭഗവാന്റെ തിരുനാമം, അത് എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കും. നമ്മൾ ഭഗവാന്റെ മുമ്പിൽ പ്രണമിക്കുകയാണ്, നമ്മുടെ ദുഃഖങ്ങളും ഒക്കെ ഇല്ലാതാക്കും എന്ന് പറയുന്നു. ഇപ്പൊ നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലെ, ഭഗവാനിൽ നിന്ന് അനേകം വിസ്തരണങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. ആ വിസ്തരണങ്ങളിൽ നാരായണനിൽ നിന്ന് എന്താണ് ഭഗവാനിൽ നിന്ന് എന്താണ് ബലരാമനുണ്ടായി, ബലരാമനിൽ നിന്ന് പിന്നെ പ്രത്യുപ്ന, അനിരുദ്ധ, സംഘർഷണ, അങ്ങനെ 4 കാര്യങ്ങൾ ഉണ്ടായി അല്ലെ. അതിൽ നിന്ന് പിന്നീട് നാരായണൻ ഉണ്ടായി അല്ലെ. സംഘർഷൻ നാരായണൻ ഉണ്ടായി. ആ നാരായണനിൽ നിന്നാണ് പിന്നീട് വിസ്തരണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലെ. അതിലൊരു എന്താണ് വിസ്തരണമാണ് ഈ കാരണോദകശായി വിഷ്ണുവായിട്ട് ഇവിടെ കിടക്കുന്നത് അല്ലെ. കാരണജലത്തിൽ അതിൽ നിന്ന് ഓരോ രോമകൂപങ്ങളിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. അതിലൊരു ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മളുള്ളത് അല്ലെ. അപ്പോ ഇതൊക്കെ എന്താണ്, എല്ലാം കൃഷ്ണനിൽ നിന്നും തുടങ്ങുന്നതാണ് എല്ലാ സൃഷ്ടികളും അല്ലെ. എല്ലാ വിസ്തരണങ്ങളും എല്ലാ എന്താണ് അവതാരങ്ങളും ഒക്കെ തുടങ്ങുന്നത് കൃഷ്ണനിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കിയിട്ടുള്ള ബുദ്ധിമാന്മാർ എന്താണ് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും അല്ലെ, കൃഷ്ണനെ ആരാധിക്കും. അപ്പൊ ഇവിടെ നാരായണാത് ബ്രഹ്മ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാദീന്ദ്രോ ജായത്തെ, നാരായണാതഷ്ടവസവോ ജായന്തി, നാരായണാദേകാദശ രുദ്രാ ജായന്തി, നാരായണാദ്വാദശാദിത്യ. നാരായണൻ നിന്നും ബ്രഹ്മാവ് ജനിച്ചു, നാരായണൻ നിന്നും പ്രജാപതികളും ജനിച്ചു, നാരായണൻ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണൻ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണൻ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണൻ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പോ ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് ബ്രഹ്മാവും ശിവനും ഇന്ദ്രനും അഷ്ടവസുക്കളും 11 രുദ്രന്മാരും എല്ലാം ഉണ്ടായിട്ടുള്ള 12 ആദിത്യന്മാരും എല്ലാം ഉണ്ടായിട്ടുള്ളത് നാരായണനിൽ നിന്നാണ്. എന്നാൽ ഈ നാരായണൻ എന്ന് പറയുന്നത് എന്താണ്, കൃഷ്ണന്റെ ഒരു അവതാരമാണ്, കൃഷ്ണന്റെ വിസ്തരണമാണ്. അപ്പോ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം. എന്താ എല്ലാ ദേവീദേവന്മാരെ അല്ലെ ഭഗവാൻ കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞു ദേവീദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ചൊക്കെ. നമുക്കൊരു ദിവസം കൊണ്ടൊന്നും പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല. നമ്മള് എത്രയോ കാലമായിട്ട് തുടർന്നു പോരുന്നത് അല്ലെ. എന്നാൽ ഇതാണ് പരമസത്യം അല്ലെ, ഇതാണ് പരമസത്യം. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമസത്യം. അഹമാതിർഹി ദേവാന എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞ എല്ലാ ദേവീദേവന്മാരുടെയും എന്താണ് ഉൽപ്പത്തി സ്ഥാനം ഞാനാണെന്നല്ലേ. അപ്പൊ നമ്മള് അത് മനസ്സിലാക്കിയിട്ട് ക്രമേണ നമ്മള് എന്താണ് പൂർണ്ണമായിട്ടും കൃഷ്ണാബോധത്തിലേക്ക് വരണം. നമ്മളിപ്പോ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ കഴിയില്ല അല്ലെ. അതൊക്കെ നമ്മൾ ചെയ്യാതിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ആ കൃഷ്ണ പ്രേമം ലഭിക്കണമേ, ഭഗവാന്റെ ആ തിരുനാമം ജപിക്കാനും ഭക്തി സേവനങ്ങൾ ചെയ്യാനൊക്കെ സാധിക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാൻ അതിനവസരം തരും. എന്താണ്, നമ്മള് ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ
മുന്നിലേക്ക് നമ്മൾ നീങ്ങുകയാണെങ്കിൽ ഭഗവാൻ ഒരു 100 സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന പറയാ നമ്മുടെ അടുത്തേക്ക്. നമുക്കറിയാം സുധാമയൊക്കെ അല്ലെ, സുധാമ ആ ദ്വാരകയിലേക്ക് പോയപ്പോഴെന്താണ് സെക്യൂരിറ്റിക്കാരൊക്കെ വന്നിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഭഗവാൻ ഒന്നും ഉത്തരീയവും കിരീടവും ഒന്നും എടുക്കാത്ത ഓടിപ്പോയെന്നാ പറയുന്ന ആ സുധാമയെ സ്വീകരിക്കാൻ വേണ്ടിട്ടല്ലേ. അതുപോലെ നമ്മള് ഭഗവാന്റെ നേരെ നമ്മള് തിരിയുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ അനുഗ്രഹിക്കും, നമുക്ക് കാരുണ്യം നൽകും. നിങ്ങൾക്ക് കാണാം കുറെ അല്ലെ, നേരത്തെ പറഞ്ഞ ശിവനും ബ്രഹ്മാവും ദേവിമാരും ഗണപതിയും അല്ലെ. ഇപ്പൊ അടുത്ത് ഗണപതിന്റെ മഹോത്സവം ഒക്കെ നടന്നല്ലേ, വിനായക ചതുർത്ഥിയൊക്കെ. ആ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, ബ്രഹ്മാവ് പറഞ്ഞു, യത്പാദ പല്ലവ യുഗം വിദിതായ കുംഭദ്വന്ദ്വേ പ്രണാമ സമയേസ ഗണാധിരാജ വിഘ്നാൻ വിഹന്തു മലമസ്യ ജഗത്രയസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ആ 3 ലോകങ്ങളിലുമുള്ള വിഘ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്, ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് തുമ്പിക്കൈയും കൊമ്പുമുള്ള ഗണേശൻ ആരുടെ പാദങ്ങളാണോ പിടിച്ചിട്ടുള്ളത് ആ ഗോവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു, ആ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് സ്തുതിക്കുന്നു ബ്രഹ്മസംഹിതയിൽ. അപ്പൊ നമ്മൾ ഈ ഇവിടെയുള്ള വിഘ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ആരെയാണ്? വിഘ്നേശ്വരനെ, ഗണപതിയെ സമീപിക്കും അല്ലെ. എന്നാൽ ഈ ഗണപതി ആരെയാണ് സമീപിക്കുന്നത്? ആ വിഘ്നങ്ങളെ തീർക്കാനുള്ള ശക്തി ലഭിക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ സമീപിക്കുന്നു. അങ്ങനെ ആ ഭഗവാനെ ബ്രഹ്മാവ് നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു. ഇത് പറയുമ്പോൾ ഒരു ചെറിയൊരു സ്റ്റോറി കൂടി പറഞ്ഞിട്ട് പോവാം. നമ്മുടെ വിട്ടലയുടെ അടുത്ത് മഹാരാഷ്ട്രയിലുള്ള ആ പണ്ടാൽപൂരിലുണ്ട് വിട്ടല. ആ ശ്രീകൃഷ്ണൻ തന്നെയാണ് വിട്ടല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു 2 കൈയും ഇങ്ങനെ അരക്കെട്ടിലൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്ന രൂപം, വിട്ടലയും രുക്മിണിയും അവിടെയുള്ള പ്രതിഷ്ഠ. അപ്പൊ ആ വിട്ടലയുടെ ഒരു ഭക്തനുണ്ടായിരുന്നു, ഒരു ധനികനായിട്ടുള്ള വ്യക്തി, ഒരു ബിസിനസ്സുകാരൻ. അദ്ദേഹം ആ വിട്ടലക്ക് ഒരു മനോഹരമായിട്ടുള്ള ഒരു അരപ്പട്ട, സ്വർണത്തിന്റെ അരപ്പട്ട നൽകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെയുള്ള ഒരു ശില്പിയെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ആ ശില്പിയെ സമീപിക്കുകയുണ്ടായി. അപ്പൊ ആ ശില്പി ശിവന്റെ ഒരു ഭക്തനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ വിട്ടലയുടെ ക്ഷേത്രത്തിൽ ഒന്നും പോയിരുന്നില്ല. അപ്പോ എന്തെങ്കിലും ആഭരണങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ വിട്ടലക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തിരുന്നുണ്ടായില്ല. അപ്പൊ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പറഞ്ഞു, ആ ശില്പിയെ സമീപിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വിട്ടല ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അരപ്പട്ട ഉണ്ടാക്കി തരണം സ്വർണത്തില്. നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ശില്പി, നല്ല മനോഹരമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് ചെയ്തു തരണം. എന്നാൽ അദ്ദേഹം ആദ്യം അത് നിരസിച്ചു. പിന്നെ കുറെ പൈസയൊക്കെ നൽകാന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ പറഞ്ഞു, എന്നാലും നിങ്ങൾ അളവ് കൊണ്ടു തന്നു കഴിഞ്ഞാല് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അളവെടുത്ത് കൊണ്ടുപോയിട്ട് ആ ശില്പിയുടെ അടുത്ത് കൊടുക്കുകയുണ്ടായി. അത് പ്രകാരം ശില്പി ഉണ്ടാക്കി കൊടുത്തു. ശില്പി ഒരു ആത്മാർത്ഥമായിട്ട്, അതാണ് നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം എന്തെന്നായാലും, എന്നാലാണ് അത് ഭഗവാൻ സ്വീകരിക്കുക. എന്നാൽ ഈ ശില്പി യാതൊരു താല്പര്യമില്ലാത്ത ഇയാളുടെ അടുത്ത് പൈസ വാങ്ങിച്ചു പോയാൽ ഇനി ഉണ്ടാക്കണം എന്നല്ല ഉള്ള ചിന്താഗതിയോടെ കൂടിയിട്ട് ഉണ്ടാക്കി കൊടുത്തു. എന്നാൽ അത് ഭഗവാന് ധരിപ്പിക്കാൻ കൊണ്ടുപോയപ്പോഴോ അത് ലൂസായിട്ട് താഴേക്ക് വീഴുന്നു, അരക്കെട്ടില് നിൽക്കുന്നില്ല. അപ്പൊ അദ്ദേഹം വീണ്ടും ആ ശില്പിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഞാൻ തന്ന അളവിലല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത് ഭഗവാന് പാകാവുന്നില്ല, ഇത് ലൂസായിട്ട് താഴെ വീണ് ധരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ എത്രയോ വർഷങ്ങളായി ഉണ്ടാക്കുന്നു, നിന്റെ അടുത്തുനിന്ന് ഒരിക്കലും തെറ്റ് പറ്റില്ല, ഇത് നിങ്ങൾ തന്ന അളവ് തെറ്റിയിട്ടാണ്, നിങ്ങൾ ഒന്നുകൂടി അളവെടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യവും അദ്ദേഹം അളവ് എടുത്തിട്ട് കൊണ്ടുകൊടുത്തു. അപ്പൊ അത് പ്രകാരം വീണ്ടും നിർമ്മിച്ചു നൽകിയുണ്ടായി. എന്നാൽ ഈ പ്രാവശ്യം കൊണ്ടുപോയി ചാർത്തിയപ്പോൾ അത് ടൈറ്റായിട്ട് അരയില് ചാർത്താൻ കഴിയുന്നില്ല, അത്രയും ചെറുതായി പോയി, അത് അളവ് ചെറുതായി വന്നു. അപ്പോഴ് നമ്മൾ നേരത്തെ യശോദാമയുടെ ആ ലീലയിൽ കണ്ടു അല്ലെ, ദാമോദര ലീലയിൽ യശോദാമ എത്രയോ കയറ്, ആ വീട്ടിലുള്ള കയറുകളൊക്കെ ചേർത്ത് കെട്ടിയിട്ടും ഭഗവാനെ കെട്ടാൻ സാധിച്ചില്ല അല്ലെ. എന്നാല് ആത്മാർത്ഥമായിട്ട് ആ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നിന്നെ പിടിച്ചു കെട്ടാൻ സാധിക്കണമെന്ന് അങ്ങനെ വിചാരിക്കുകയുണ്ടായി അല്ലെ. സ്വന്തം കഴിവുകൊണ്ട് പിടിച്ചു കെട്ടാന്ന് വിചാരിച്ചല്ലേ, എന്നാ കഴിഞ്ഞില്ല, ഭഗവാൻ അപ്പോഴ് നിന്നു കൊടുക്കുകയുണ്ടായി അല്ലെ. അതുപോലെ ഇത്
ആത്മാർത്ഥമായിട്ട് എന്താണ് അതില് മനസ്സ് കേന്ദ്രീകരിക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് ഭഗവാൻ സ്വീകരിച്ചില്ല. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം അവിടെ തിരിച്ചുകൊണ്ട് കൊടുത്തു. ഇത് എന്താണ് ശരിയാവുന്നില്ല, ഇത് നിങ്ങൾ അളവ് തെറ്റിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് തമ്മിൽ തർക്കമായി. അവസാനം എന്താണ് കൂടുതൽ പൈസയൊക്കെ തരാ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും എന്താണ് അദ്ദേഹത്തോട് പറഞ്ഞു, ശില്പിയോട്, ഞങ്ങളെടുത്ത് കൊണ്ടുവരുന്ന അളവാണല്ലോ തെറ്റി, നിങ്ങൾ തന്നെ പോയിട്ട് അളവെടുത്തിട്ട് ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ പോവില്ല ഒരിക്കലും, എനിക്ക് വീട്ടിലെ കാണണ്ട എന്നൊക്കെ പറഞ്ഞു. അവസാനം ഒരു കണ്ടീഷൻ വെച്ചു, ഞാൻ പോവാം, എന്നാലേ എനിക്ക് കാണണ്ട, എന്റെ കണ്ണ് മൂടി കെട്ടിക്കോളൂ, എനിക്ക് വീട്ടിലെ കാണണ്ട, ഞാൻ അളവെടുത്തു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ശില്പി അവിടെ പോയി. അപ്പോ എന്താണ് അദ്ദേഹം അളവെടുക്കാൻ പോയപ്പോൾ അവിടെ എന്താണ് കണ്ണൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല അല്ലെ. അപ്പൊ അദ്ദേഹം പതുക്കെ ഇങ്ങനെ എന്താണ് തപ്പിക്കൊണ്ട് പോയി. അപ്പൊ ആദ്യം തൊട്ടത് തലയിലാണ്. തലയിൽ തൊട്ടപ്പോൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു, ആ വിട്ടലിയുടെ തലയിൽ തൊട്ടപ്പോൾ അവിടെ എന്താണ് ആ ജടയാണ് കാണാൻ സാധിച്ചത്, ജട. പിന്നെ കുറച്ചുകൂടി തൊടുമ്പോൾ അവിടെ ചന്ദ്രക്കലയൊക്കെ കാണാൻ സാധിച്ചു. പിന്നെ വീണ്ടും അദ്ദേഹത്തിന് സംശയമായി, എന്താണ് ഇത്? വീണ്ടും അദ്ദേഹം പതുക്കെ തൊട്ടപ്പോൾ ആ നെറ്റിയിൽ എന്താണ് തൃക്കണ്ണ് കാണാൻ സാധിച്ചു, തൃക്കണ്ണ് അനുഭവപ്പെട്ടു ഇങ്ങനെ സ്പർശിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ. പിന്നെ എന്താണ് ആ കഴുത്ത് കുറച്ചുകൂടി താഴോട്ട് വന്നപ്പോൾ കഴുത്തില് പാമ്പിനെയൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് വിട്ടലയല്ല, എന്റെ ശിവനാണ്, ഞാൻ ആരാധിക്കുന്ന ശിവനാണ്, ഇത് വിട്ടലയല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അപ്പോൾ തന്നെ അവിടുന്ന് കണ്ണിന്റെ കെട്ടൊക്കെ അഴിച്ചപ്പോഴെന്താ കാണുന്നത്? ആ വിട്ടല അവിടെ ചിരിച്ചുകൊണ്ടേ നിൽക്കുന്നു, നടുവിന് കൈയൊക്കെ കൊടുത്തിട്ട്. അപ്പോ എന്താണ് അദ്ദേഹത്തിന് അപ്പോഴാണ് മനസ്സിലായത്, എന്താണ് ഈ ഭഗവാനിൽ നിന്നാണ് എല്ലാവരും ഉണ്ടായിട്ടുള്ളത് എന്ന്. അപ്പൊ ഞാൻ ഭഗവാനിലെ എന്താണ് ഞാൻ ഭഗവാനെ ആത്മാർത്ഥമായിട്ട് ഭജിച്ചില്ല അല്ലെ, അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും മനസ്സ് കൊടുക്കാതെയാണ് ഞാൻ ഈ ആഭരണമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പിന്നീട് അദ്ദേഹം ആ കൊണ്ടുവന്ന എന്താണ് ആ ആഭരണം തന്നെ പഴയ തന്നെ ചാർത്തി കൊടുത്തപ്പോൾ അത് ഭഗവാന് പൂർണ്ണമായിട്ടും യോജിച്ചു നിന്നു. അപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, എന്താണ് ഈ ശിവൻ എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ അദ്ദേഹം പിന്നീട് ഒരു കൃഷ്ണ ഭക്തനായി മാറുകയുണ്ടായി. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശമാ നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെ, അത് ചർച്ച ചെയ്യുമ്പോൾ എന്താണ് ഭക്തന്മാര് അതില് സംതൃപ്തിയും ആനന്ദമൊക്കെ അനുഭവിക്കുന്നു അല്ലെ. ഇത് കാണാം, ശ്രീല പ്രഭുപാദര് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്റെ ശിഷ്യന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ധാരാളം ഭക്തന്മാര്, അവരൊക്കെ ആ പ്രഭുപാദരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു അല്ലെ. എല്ലാവരുടെ മുഖത്തും കാണാം സന്തോഷം, ആനന്ദം അല്ലെ. എന്താണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെ. രണ്ട് ഭക്തന്മാര് കാണുമ്പോ അവരെന്താണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുക അല്ലെ. എന്നാലോ ഈ മറ്റുള്ള ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് അല്ലെ, ഡിവോട്ടി അല്ലാത്ത ആൾക്കാർ എന്താണ് മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റവും കുറവും ഒക്കെ പറയാ അല്ലെ. എന്താണ് ആ ഗോസിപ്പ് പറയാനും അതിനൊക്കെയാണ് സമയം വെക്കുക അല്ലെ. എന്താണ് അതുകൊണ്ട് കാര്യം? അതുകൊണ്ട് എന്താണ് അവരുടെ കർമ്മവും, നമ്മൾ ആരെ പറ്റിയാണോ പറയുന്നത് അവരുടെ കർമ്മവും അവരടുത്ത് വന്നു ചേരും അല്ലെ. ആരാണോ പറയുന്നത് അവർക്ക് ആരെ കൊണ്ടാണോ പറഞ്ഞിട്ടുള്ളത് അവരുടെ കർമ്മം കൂടി വന്നു ചേരും അല്ലെ. എന്നാലും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെ അതിലെപ്പോഴും ആനന്ദം കണ്ടെത്തുന്നു. അപ്പൊ നമ്മുടെ എന്താണ് കാതുകൾ അല്ലെ, അത് ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള എന്താണ് സത്കഥകൾ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത് അല്ലെ ഭഗവത്തിൽ. അപ്പൊ ഇവിടെ എന്താണ് ഭക്തപ്രഹ്ലാദനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലേ. ഭക്തപ്രഹ്ലാദൻ എന്താണ് കയാതുവിന്റെ ഗർഭത്തിലുള്ളപ്പോൾ തന്നെ നാരദമുനി കുറെ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി. അത് കയാതു ഉറങ്ങിക്കൊണ്ടേ കേട്ടു എന്നാല് ഉള്ളിൽ നിന്നും ഭക്തപ്രഹ്ലാദനും അത് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഭക്തപ്രഹ്ലാദന് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചത് അല്ലെ. ഹിരണ്യകശിപു പഠിപ്പിക്കാനാക്കിയുള്ളത് എന്താണ് ശുക്രാചാര്യരുടെ മക്കളായുള്ള ചണ്ഡാമർക്കനും അതെന്താണ് അത് ഹിരണ്യകശിപുവിനെ ആണ് ദൈവം എന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നത് അല്ലെ. എന്നാൽ യഥാർത്ഥ ജ്ഞാനം ഭക്തപ്രഹ്ലാദന് നാരദമുനിയിൽ നിന്ന് ആദ്യമേ ലഭിച്ചിരുന്നു, അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ.
അതാണ് ഭക്തപ്രഹ്ലാദൻ പിന്നീട് ശിഷ്യന്മാർക്കൊക്കെ കുട്ടികൾക്ക് സുഹൃത്തുക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് അല്ലെ. അപ്പൊ യഥാർത്ഥമായിട്ടുള്ള ആ ഭക്തപ്രഹ്ലാദന്റെ ഗുരു ആരാണ്? നാരദ മുനിയാണ്. നമുക്കറിയാം അല്ലെ, നമ്മള് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തു എന്താണ് ഭക്തപ്രഹ്ലാദൻ അല്ലെ. ഭഗവാൻ പറയുന്നു നമേ ഭക്തപ്രാണശ്യത, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല എന്നല്ലേ. അതാണ് ഇവിടെ കാണിച്ചത് അല്ലെ. ഭക്തപ്രഹ്ലാദന്റെ ജീവിതത്തിൽ എന്തേ ചെയ്തുള്ളൂ? ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണ് ചെയ്തത് അല്ലെ. എല്ലാ ഭക്തന്മാരും എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക ചെയ്തത്. അവർ അപകടങ്ങളിൽ പെട്ടപ്പോൾ ഭക്തപ്രഹ്ലാദനെ ഇവിടെ ജപിക്കുന്നു. നമ്മൾ കണ്ടു ദ്രൗപതിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഭഗവാന്റെ നാമമാണ് വിളിച്ചത് അല്ലെ. ഗജേന്ദ്രൻ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഒരു പുഷ്പം സമർപ്പിക്കുകയുണ്ടായി. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയുണ്ടായി. അങ്ങനെ ആരൊക്കെ ആ കാട്ടാളനായിരുന്ന രത്നാകരൻ വാൽമീകിയായിട്ട് മാറുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ നാമം ജപിച്ചിട്ടാണ്. മൃഗാരി, അങ്ങനെ എത്ര ഭക്തന്മാർ, അവരൊക്കെ ഭഗവാനെ ലഭിച്ചിട്ടുള്ളത് അവർക്ക് ഭഗവാന്റെ തിരുനാമത്തിലൂടെയാണ് അല്ലെ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് കലിയുഗത്തിൽ. അതാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു, ഒരു കോടിക്കണക്കിന് പശുക്കളെ ദാനം ചെയ്തതിന് തുല്യവും, പിന്നെ 1000 തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തതിന്റെ ഫലവും, പിന്നെ അങ്ങനെ എത്രയോ ബ്രാഹ്മണർക്കൊക്കെ മേരുപർവ്വതത്തോളം സ്വർണം ദാനം ചെയ്തതിന്റെ ഒക്കെ അതിലും ഫലം ലഭിക്കും ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിച്ചാൽ എന്ന് പറയുന്നു. ആ ഗോവിന്ദ എന്ന് ഭഗവാന്റെ ഏതെങ്കിലും തിരുനാമം ഒരിക്കലെങ്കിലും ജപിച്ചു കഴിഞ്ഞാൽ അതിലും എത്രയോ ഫലം ലഭിക്കും എന്ന് പറയുന്നു. കോടിക്കണക്കിന് പശുക്കളെ ദാനം ചെയ്തതിലും, ആയിരക്കണക്കിന് യജ്ഞങ്ങൾ ചെയ്തതിലും, പിന്നെ ബ്രാഹ്മണർക്ക് ആ മേരുപർവ്വതത്തോളം സ്വർണങ്ങൾ ദാനം ചെയ്തതിലും ഒക്കെ ലഭിക്കുന്നതിലും കൂടുതൽ ഫലം ഭഗവാന്റെ തിരുനാമം ഒരിക്കലെങ്കിലും ജപിച്ചാൽ ലഭിക്കുമെന്ന് പറയുന്നു ശാസ്ത്രങ്ങൾ. അപ്പം അങ്ങനെ ഭക്തപ്രഹ്ലാദനെ പലതരത്തിലും ഉപദ്രവിക്കാൻ നോക്കിയല്ലേ. അപ്പോഴൊക്കെ ഭഗവാൻ സംരക്ഷിച്ചു. പറഞ്ഞു ഹോളികയുടെ മടിയിലിരുത്തി കത്തിക്കാൻ നോക്കിയല്ലേ. വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു. മലയുടെ മുകളിൽ നിന്ന് ചാടി മതയാനെ കൊണ്ട് ചവിപ്പിച്ചു. തിളക്കുന്ന എണ്ണയിലിട്ടു അല്ലെ. ആ പാമ്പുകളുടെ ഒക്കെ ഇടയിൽ, അപ്പൊ പാമ്പുകളുടെ ഇടയിൽ നിന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ ആ പാമ്പുകളൊക്കെ പത്തി വിടർത്തിയിട്ട് ആടുകയാണ് ഉണ്ടായത്. ഭഗവാന്റെ നാമമാണ് കേൾക്കുന്നത് അല്ലെ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് നാഗങ്ങളിൽ ഞാൻ അനന്തനാണ്, വാസുകിയാണ് എന്നൊക്കെ ഭഗവാനിന് ഈ വിഭൂതിയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന അല്ലെ. അപ്പൊ അവരൊക്കെ അതിനനുസരിച്ചിട്ട് നൃത്തം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പൊ ആ ഒരു ഭക്തനെ ഭഗവാൻ എപ്പോഴും സംരക്ഷിക്കുന്നത് നമുക്ക് ഭക്തപ്രഹ്ലാദന്റെ ആ ജീവിതത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. നരസിംഹ ഭഗവാനായിട്ട് അവതരിച്ചു അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു അല്ലെ. ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ട്, നീചഭക്ത ഭാഷിതം, ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആ തൂണിൽ നിന്ന് അവതരിച്ചത്. ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു വഹിക്കുന്നത്. വിശ്വത്തിലെ ഗ്രഹീതങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ കുറച്ച് പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാവുകയുള്ളൂ. നമ്മുടെ ആ ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നത് ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേബായ് ഭക്തിലതാ ബീജ്. അനേകം ജന്മങ്ങൾ നമ്മൾ ഈ ബ്രഹ്മാണ്ഡം മുഴുവൻ കറങ്ങി തിരിച്ചിട്ട് അവസാനമാണ് ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് നമുക്ക് ആ കൃഷ്ണാബോധം ലഭിക്കുന്നത്, നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണെന്ന് പറയുന്നു. അപ്പൊ അതെന്താണ് പറയുന്നത്? ഭക്തിലതാ ബീജ്. ഒരു വിത്ത് അല്ലെ, നമ്മൾ നടും അല്ലെ, അതിൽ നിന്ന് പിന്നീട് കായും ഫലം എല്ലാം ഉണ്ടാവും അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഭക്തിലതയുടെ ബീജ്. നമ്മുടെ ഹൃദയത്തില് ഒരു ഭക്തിയുടെ കൃഷ്ണാബോധത്തിന്റെ ഒരു വിത്ത് ഉണ്ട് അല്ലെ. നമ്മളിനി നനയ്ക്കുകയും അതിന് വളമൊക്കെ ഇട്ട് കൊടുക്കണം അല്ലെ. അതെങ്ങനെയാണ്? സാധാരണ ഇടുന്ന പോലെ വെള്ളം ഒഴിക്കലാണോ? അല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രം ജപിക്കുക അല്ലെ. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തി സേവനം. ജീവസത്വയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തും കൊണ്ടും കേട്ടുകൊണ്ടുവരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും വളർന്ന് ക്രമേണ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരമവ്യോമത്തിലെത്തും
വ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരമവ്യോമത്തിലും അത് വളർന്നു ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയർന്നു. അവസാനം അത് കൃഷ്ണന്റെ പദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ആ ഗോലോക ചാർട്ട് കണ്ടല്ലേ, ഭൗതിക ലോകം അത് ആ ഒരു താഴെയുള്ള വൃത്തത്തിന്റെ ഉള്ളല്ലേ, അപ്പൊ അതിന്റെ തോട് തുളച്ചിട്ട് പരമവ്യോമത്തിലെത്തും അല്ലെ. അവിടെ നമ്മൾ ബ്രഹ്മജ്യോതിസ് കണ്ടല്ലേ, ആ ബ്രഹ്മജ്യോതിസിൽ നിന്ന് കടന്നിട്ട് ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും. അങ്ങനെ ഭഗവാന്റെ പദാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുമെന്ന് പറയുന്നു. അപ്പൊ നമുക്കൊക്കെ അങ്ങനെ എത്തണ്ടേ അല്ലെ, എങ്കിൽ എന്താണ്, നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കണം നിത്യവും അല്ലെ. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. ശ്രവണ കീർത്തനം അല്ലെ, നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, അതാണ് ശ്രവണം കീർത്തനം ഭക്തിയുത സേവനത്തിലുള്ള അല്ലെ. നമ്മൾ അച്ഛത്തിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോൾ നമുക്ക് കേൾക്കാനും സാധിക്കും. ഭഗവാന്റെ ഫോട്ടോയുടെ വിഗ്രഹത്തിന്റെ മുകളിൽ ജപിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ നമ്മള് എന്താണ് നമ്മുടെ ഉള്ളിലും ഉണ്ട് അല്ലെ, എല്ലാവരുടെ ഹൃദയത്തിലും എന്താണ് ആ ഭക്തി ലത ബീജുണ്ട്, അതിന്റെ വിത്ത് ഉണ്ട് അല്ലെ. അത് നമ്മള് നിത്യവും നമ്മുടെ സാധനയിലൂടെ അത് വളർത്തിക്കൊണ്ടുവരണം. ദിവസവും ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ ചെറിയ ചെറിയ ഭക്തി സേവനങ്ങൾ നമുക്ക് കൊണ്ട് ചെയ്യുന്ന വിധത്തില് പറ്റുന്ന വിധത്തില് ചെയ്യാം. എന്തെങ്കിലും ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുക, നമുക്കും ഭക്തിയിൽ ക്രമേണ ക്രമേണ ഉയരാം. യേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഭഗവാനെ നമ്മള് പ്രേമഭക്തിയോടെ ആത്മാർത്ഥമായിട്ട് സമീപിക്കുകയാണെങ്കിൽ, ആരാധിക്കുകയാണെങ്കിൽ എന്താണ് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം നൽകുമെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ അടുത്ത് തിരിച്ചെത്താനുള്ള ആ ജ്ഞാനം ഭഗവാൻ നമുക്ക് തരും, അങ്ങനെയുള്ള ബുദ്ധി നമുക്ക് നൽകും. അപ്പൊ നമുക്കറിയാം ധ്രുവ മഹാരാജാവാണ് ഇവിടെ അല്ലെ, പിക്ചറിൽ ധ്രുവ മഹാരാജാവ് എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് തപസ് ചെയ്യാൻ പോയത്? ആ അച്ഛനേക്കാളും വലിയ സാമ്രാജ്യം നേടാൻ വേണ്ടിയിട്ടല്ലേ. അല്ലെ, പിന്നീട് ഭഗവാനെ കണ്ടു അല്ലെ, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് യാതൊന്നും വേണ്ട, അങ്ങയുടെ നാമം ജപിച്ചാൽ മതി, അങ്ങയുടെ സേവനങ്ങൾ ചെയ്താൽ മതി, വേറൊരു ആഗ്രഹങ്ങളും ഇല്ല എന്നാ പറയുകയുണ്ടായി അല്ലെ. പിക്ചറിൽ കാണാം ആ ധ്രുവ മഹാരാജാവ് ശ്വാസം പോലും നിയന്ത്രിച്ചിട്ട് കഠിന തപസ് ചെയ്തപ്പോൾ ആ ദേവന്മാർക്കൊക്കെ ശ്വാസം ലഭിക്കാത്ത ഭഗവാനെ സമീപിക്കുകയുണ്ടായി. എന്താണ് ആ ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാത്ത ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് ആവശ്യമായ യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം, അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം ഭഗവാൻ നൽകിക്കൊള്ളൂ. അപ്പോ എന്താണ് പറയുന്നത്? നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ബുദ്ധി ഇല്ലെങ്കിലും എന്താണ് ഭഗവാൻ തരുന്നു പറയുന്നത് അല്ലെ, തദാമി ബുദ്ധി. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് തരുന്നു പറയുന്നു. നമ്മൾ എന്തേ വേണ്ടു? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് അല്ലെ. ആണ് പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഭക്തി എന്നത് ഡിവോഷണൽ സർവീസ് ആണ്. ഭക്തി എന്നതിന് ഡിവോഷൻ എന്ന് പറയാം അല്ലെ. എന്നാൽ പ്രഭുപാദർ പറഞ്ഞു ഭക്തി എന്നത് ഡിവോഷണൽ സർവീസ് ആണ്. നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. ഭഗവാന് വേണ്ടി നമ്മൾ എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യണം. േഷാമേവാനുകമ്പാർത്ത മഹാമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പോ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ ആത്മാർത്ഥമായിട്ട് സമീപിക്കുന്ന അല്ലെ, ഭഗവാനെ ആരാധിക്കുന്ന, ഭഗവാനെ നാമം ജപിക്കുന്നവര് അല്ലെ, അവരിലെ സവിശേഷ അനുകമ്പയോടെ ഭഗവാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അവരുടെ ഹൃദയത്തിലുള്ള അന്ധകാരങ്ങളൊക്കെ ഇല്ലാതാക്കുന്നു അല്ലെ. അതാണ് നമ്മൾ എന്താണ് ക്ലാസ്സിന്റെ മുന്നേ ചൊല്ലുന്നത് അല്ലെ, ഗുരു പ്രണാമം ആണ്.
ജ്ഞാനത്തിമിരാന്തസ്യാനാഞ്ജനാശലാഭിയ. എന്താണ് നമ്മള് ജനിച്ചിട്ടുള്ളത് എന്താണ് അജ്ഞാനമായിട്ടുള്ള തിമിരം കൊണ്ടാണ്. അപ്പോ ആ ജ്ഞാനദീപം കൊണ്ട് ഭഗവാൻ നമ്മുടെ ആ എന്താണ് കണ്ണുകളെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് അല്ലെ. അപ്പോ അതുപോലെ ഭഗവാനോട് പറയുന്നത് എന്താണ്, എല്ലാവരും എന്താണ് അജ്ഞാന ചിഹ്നമായിട്ടുള്ള ആ അവസ്ഥയിൽ നിന്ന് ഭഗവാൻ തന്നെ അവരുടെ ഹൃദയത്തിലുണ്ട് അല്ലെ, പരമാത്മാവായിട്ട് ഭഗവാൻ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നു. ഇവിടെ അക്ഷരിൽ കാണാം എന്താണ് ആ പരീക്ഷിത്ത് മഹാരാജാവിന് അല്ലെ ശുകദേവ ഗോസ്വാമി ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവിന് എന്താണ് ആ തർഷകൻ കടിച്ച് 7 ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് ശാപം കിട്ടിയല്ലേ. അപ്പോൾ എന്താണ് ചെയ്തത്, 7 ദിവസത്തിനുള്ളിൽ എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം എന്ന് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുകയുണ്ടായി. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ശ്രീമദ് ഭാഗവതം കേൾക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. 7 ദിവസം എന്താണ് ശ്രദ്ധയോടെ കേട്ടു ആ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ശ്രീമദ് ഭാഗവതം അല്ലെ. പിന്നീട് അതിനു ശേഷം ചോദിച്ചപ്പോൾ മരണത്തെ കുറിച്ച് ചോദിച്ചപ്പോഴാണ് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ എന്നാണ് ആ പരീക്ഷിച്ച് ചോദിച്ചിട്ടുള്ളത്. ആ കപിലദേവ് അല്ലെ, കപിലദേവ് ദേവഹൂതിക്ക് കുറെ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകിയും സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നത് ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവുന്നു. അപ്പോൾ നമ്മൾ ഇന്നലത്തെ എന്താണ് അധ്യായത്തിൽ പഠിച്ചു അല്ലെ. എന്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, അനന്യ ചിന്ത എന്തോ മാമേജന പരിഭാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം അല്ലെ. ഭഗവാനെ എന്താണ് മറ്റൊരു ചിന്തയുമില്ലാതെ എപ്പോഴും ഭഗവാനെ എന്താണ് ആ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരല്ലേ, ഭഗവാന്റെ തിരുനാമം ജപിച്ചിരിക്കുന്നവർ അല്ലെ, അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകുന്നവരെന്നല്ലേ, അവർക്കുള്ളതെല്ലാം സംരക്ഷിക്കും, അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകുന്നവരെന്നല്ലേ. അപ്പൊ നമ്മള് ഭഗവാന്റെ പ്രിയ ഭക്തനായി കഴിഞ്ഞാൽ എല്ലാം ഭഗവാൻ തന്നെ നിറവേറ്റി കൊടുക്കും എന്ന് ഇവിടെ പറയുന്നു. നമ്മൾ എന്തേ വേണ്ടു, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിക്കും. അർജുന ഉവാച, ഭഗവാനെ ഈ കാര്യങ്ങളൊക്കെ അർജുനന് പറഞ്ഞു കൊടുത്തപ്പോൾ അർജുനൻ പറയുന്നു, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യാമാതിദേവമജം വിഭും ആഹുസ്താമൃഷയാ സർവേ ദേവർഷിർനാരദസ്തദ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷ്മേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ ദേവനൻ വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്തു. അപ്പോ അർജുനൻ പറയുന്നല്ലേ, ഇവരിൽ നിന്നൊക്കെ നാരദരിലും മറ്റുള്ള ആ മഹാത്മാക്കളിൽ നിന്നൊക്കെ ഇത് കേട്ടിട്ടുണ്ട്. എന്താണ്, എല്ലാ ഋഷികളിൽ നിന്നും അല്ലെ. കൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്നല്ലേ. ഇപ്പം ഭഗവാനിൽ നിന്ന് അത് നേരിട്ട് കേൾക്കുകയുണ്ടായി. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല, കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പോ അർജുനന് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഭഗവാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മതി വരുന്നില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കും തോറും അങ്ങനെ എന്താണ് അത് കൂടുതൽ കൂടുതൽ കേൾക്കാൻ തോന്നുന്നു അല്ലെ. നമ്മൾ അങ്ങനെയാണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ അത് എപ്പോഴും കൂടുതൽ കൂടുതൽ നമ്മൾ കേൾക്കാൻ ശ്രമിക്കണം അല്ലെ. അതാണ് നമ്മുടെ ഉള്ളിൽ എന്താണ് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നത്. അപ്പൊ ഇനിയും എന്താണ് ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവരുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും എന്ന് പറയുന്നു. ഇവിടെ ഭഗവാനെ ജനാർദ്ദനൻ എന്ന് വിളിക്കുന്നു അല്ലെ. ജനാർദ്ദനൻ, നമുക്ക് എന്താണ് നമ്മുടെ ജനാർദ്ദന ക്ഷേത്രം ഉണ്ട് അല്ലെ. എന്താണ് നമ്മുടെ കേരളത്തിൽ അല്ലെ, വർക്കല ജനാർദ്ദന ക്ഷേത്രം. എന്താണ് അതിന്റെ പിന്നിലോ ലീലയുണ്ട്. എന്താണ് ഭഗവാൻ ആ ബ്രഹ്മാവിനെ എന്താണ് ചെറിയ
എന്താണ് അഹങ്കാരമുണ്ടായി. ഒരിക്കല് ബ്രഹ്മാവ് അവിടെ എന്താണ് അവിടെ ഒരു യാഗമൊക്കെ സംഘടിപ്പിക്കണ്ടേ, ആ യാഗമൊക്കെ നടത്തി എന്താണ് ആ യജ്ഞം നടത്തിയിട്ട് എന്താണ് അത് പൂർത്തീകരിച്ചു. നല്ല എന്താണ് ഭംഗിയായി പൂർത്തീകരിച്ചു. എല്ലാവർക്കും കുറെ ദാനമൊക്കെ നൽകിയിട്ടുണ്ടായി. അപ്പോൾ എന്താണ് കുറച്ച് അഹങ്കാരമുണ്ടായി, ഞാനാണ് ഇതൊക്കെ നിർവഹിച്ചത് അല്ലെ. അപ്പോ അവിടെ ഭഗവാൻ തന്നെ ഒരു കുട്ടിയുടെ രൂപത്തിൽ ഒരു ബ്രാഹ്മണ ബാലനായിട്ട് വീണ്ടും ഭഗവാൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താണ് അവിടെ വന്നിട്ട് എന്താണ് പ്രസാദത്തിന് ചോദിക്കണ്ടായി. അപ്പൊ പ്രസാദം ആ ബ്രാഹ്മണ കുട്ടിക്ക് പ്രസാദം അവിടെ വിളമ്പി കൊടുക്കുകയുണ്ടായി. ഇലയൊക്കെ വെച്ചിട്ട് പ്രസാദം വിളമ്പി കൊടുത്തല്ലേ. അപ്പൊ നമ്മൾ തീർത്ഥം തളിച്ചിട്ട് അത് നമ്മൾ ശുദ്ധിയാക്കും അല്ലെ, ആചമനം ചെയ്യും. അതിന് വേണ്ടിയിട്ട് തീർത്ഥജലം കൊടുത്തു. അപ്പൊ പ്രസാദമൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ട് തീർത്ഥജലം കൊടുത്തു. കയ്യിൽ കൊടുത്തപ്പോൾ എന്താണ് ആ മുന്നിലുണ്ടായിരുന്ന അതൊക്കെ വീണ്ടും കാണുന്നില്ല. അങ്ങനെ വീണ്ടും വിളമ്പി കൊടുത്തു, വീണ്ടും അത് കാണുന്നില്ല. അങ്ങനെ അവിടെ ഉണ്ടാക്കിയതും അങ്ങനെ കുറെ പ്രാവശ്യം ഉണ്ടാക്കി അതൊക്കെ അവിടെ എന്താണ് ആ ബ്രാഹ്മണ കുട്ടിയുടെ മുന്നിൽ കൊടുത്തിട്ടും എന്താണ് എല്ലാം അപ്രത്യക്ഷമായി, എല്ലാം തീർന്നു. വീണ്ടും വീണ്ടും കൊണ്ടുവിട്ടു. അപ്പോ അവസാനം മനസ്സിലായി എന്താണ് ഇത് സാധാരണ ഒരു കുട്ടിയല്ല എന്ന്. അങ്ങനെ ബ്രഹ്മാവ് അവിടെ നമസ്കരിച്ചുകൊണ്ട് ഭഗവാനോട് മാപ്പ് പറയും. ഭഗവാൻ എന്താണ് കയ്യില് തീർത്ഥം പിടിച്ചിട്ടുള്ള രീതിയിൽ എന്ത് ബ്രഹ്മാവിനോട് പറയും, ഞാനാണ് ജനാർദ്ദനൻ, നീയല്ല എന്ന് പറഞ്ഞു കൊടുക്കും ബ്രഹ്മാവിനോട്. അപ്പോ അത് ഇപ്പോഴും എന്താണ് അവിടുത്തെ വിഗ്രഹം അങ്ങനെയാണെന്നാ പറയാ, തീർത്ഥം കയ്യിൽ പിടിച്ചിരിക്കുന്ന രീതിയിലാണ്. അപ്പൊ ആ തീർത്ഥമാണ് അതിനടുത്തുള്ള എന്താണ് അവിടെയുള്ള ആ തീർത്ഥ സ്ഥലത്ത് അവിടെ ഒരു തടാകം എന്താണ് ഒരു കുളമുണ്ട്, അവിടെ എത്തുന്ന പറയാം. അപ്പൊ എന്താണ് ആ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് പിതൃതർപ്പണം അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന അവിടെ. അപ്പൊ എന്താണ് അത് ഭഗവാന്റെ കയ്യിലുള്ള ആ തീർത്ഥമാണ് അവിടെ എത്തുന്നതെന്ന് പറയും. അപ്പൊ ഇവിടെ ജനാർദ്ദൻ എന്ന് പറയുന്നത് അല്ലെ, അപ്പൊ ഭഗവാൻ തന്നെയാണ് ജനാർദ്ദന്. ആ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, നീയല്ല ജനാർദ്ദനെ, ഞാനാണ്. അപ്പൊ ബ്രഹ്മാവിന് ചെറിയ അഹങ്കാരമുണ്ട്. ഭഗവാന്റെ ഭക്തന്മാർക്ക് അഹങ്കാരം ഉണ്ടായി കഴിഞ്ഞാൽ ഭഗവാൻ അത് ഇല്ലാതാക്കും. ശ്രീ ഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യഹ്യാത്മാ വിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, വാസനങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി നീ പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു, എന്റെ വിഭൂതികള് പ്രാധാന്യമുള്ളത് മാത്രം പറഞ്ഞാൽ തന്നെ അവസാനം ഉണ്ടാവില്ലെന്ന്. അത്രയും ഉണ്ട് ഭഗവാന്റെ വിഭൂതികള്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്യ മദ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. നമ്മള് പഠിച്ചല്ലേ, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ അല്ലെ, 4 കൈകളോട്ടുള്ള രൂപം ആ ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായി വസിക്കുന്നത്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുക്കളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് അവബോധവുമാണ് ഞാൻ. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവുമാണ് ഞാൻ. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രമുന്നാൻ തന്നെ, മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാപനങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു, യജ്ഞങ്ങളിൽ തിരുനാമജപമാണ് ഞാൻ എന്നല്ലേ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുവും സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന്റെ തിരുനാമജപം അല്ലെ, യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. യജ്ഞങ്ങളിൽ വെച്ചിട്ട് തിരുനാമജപം അത് ഞാനാണെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചല്ലേ, എന്താണ് ആ ഭഗവാൻ തന്നെയാണ് തിരുനാമം അല്ലെ എന്ന് പറയുന്നത്. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാരം. അപ്പൊ അത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോ ഇവിടെ കാണാം എന്താണ് ആ ഗുരുകുലത്തിലുള്ള കുട്ടികളൊക്കെ അവരൊക്കെ ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു.
അപ്പോ നമ്മളെല്ലാവരും ചെയ്യണം അല്ലെ. ഭഗവാന്റെ തിരുനാമം ആണ് 108 പ്രാവശ്യം. ചെറിയ ഏറ്റവും കുറഞ്ഞതാണ് 108 പ്രാവശ്യം അല്ലെ. പിന്നെ 10 മിനിറ്റേ വേണ്ടു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അത് ഭഗവാൻ തന്നെയാണ്. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും ദേവർഷിമാരിൽ നാരദനും ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗസിദ്ധി നേടിയവരിൽ കപിലമുനിയും ഞാനാണ്. അശ്വങ്ങളിൽ ഞാൻ ഉച്ചശ്രേയസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ സുരഭിയും, ജന്മഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അനേക ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ ആര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. സൃഷ്ടിയുടെ ആദിമധ്യാന്ത അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അപ്പൊ ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രമൊക്കെ ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്സമാസവുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പോ ബ്രഹ്മാവ് എന്താണ്? ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് അല്ലെ. പറയുന്നതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. നമ്മൾ കണ്ടു അല്ലെ, ആ ഗർഭോദശായി എന്താണ് വിഷ്ണുവിൽ നിന്ന് നാഭിയിൽ നിന്ന് താമര ഉണ്ടായിട്ട് അതിലാണ് ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് ഉണ്ടായത് അല്ലെ. ബ്രഹ്മാവിൽ നിന്നാണ് പിന്നീട് സൃഷ്ടികളൊക്കെ ഉണ്ടായത് അല്ലെ. അപ്പോ ആ ബ്രഹ്മാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സസ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമവും ഛാന്തസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും നവംബർ ഡിസംബർ മാസങ്ങളിൽ വരുന്ന ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. വഞ്ചകരുടെ ചുതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതിദ്ധ്യവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ശനാകവിയുമാണ് ഞാൻ. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാകുന്നു. അപ്പോ ജ്ഞാനികളുടെ ജ്ഞാനം ഭഗവാനാണ്. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദ്യ ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളുടെ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാ ജീവികളുടെയും ആദ്യ ബീജം ഭഗവാനാണെന്ന് പറയുന്നു. ഭഗവാനില്ലാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽക്കാനാവില്ല. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ യേശദുദ്ദേശദ പ്രോക്ത വിഭൂതേർവിസ്തരോമയ. ശത്രുക്കൾ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഭഗവാൻ ഇത്രയും സമയം പറഞ്ഞിട്ടുള്ളതൊക്കെ എന്താണ്? ഭഗവാന്റെ വിഭൂതിയുടെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇതിന് അവസാനമില്ല ഈ വിഭൂതികൾക്ക് എന്ന് പറയുന്നു. വിഭൂതിമത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോ അംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പോ അതാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ കാണുന്ന എല്ലാം അല്ലെ, വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായതാണെന്ന് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുന്നത്. നമുക്ക് കാണാം നമ്മുടെ ചുറ്റിലും എന്തൊക്കെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. മയിലിനെ ഇഷ്ടപ്പെടാതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ. മയിൽ അത്രയും സുന്ദരമാണ് അല്ലെ. അതാണ് ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. പലതരത്തിലുള്ള പക്ഷികളെ കാണാം അല്ലെ. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ. പലതരത്തിൽ എന്താണ് ആരാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്തതെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം അല്ലെ. എന്താണ് കുറെ ബട്ടർഫ്ലൈസിനെ കാണാം അല്ലെ. അതിനൊക്കെ അത്രയും ഭംഗിയായിട്ട് ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ള അല്ലെ. ഇതൊക്കെ എന്താണ്? പിന്നെ നമുക്ക് കാണാം അനേകം പുഷ്പങ്ങൾ പലതരത്തിലുള്ള മണത്തിലല്ലെ, പല നിറങ്ങളിൽ ഒക്കെ കാണാം, പലതരത്തിലുള്ള പഴങ്ങളിൽ അല്ലെ. അങ്ങനെ എല്ലാം ഇവിടെ കാണുന്ന എല്ലാം തേജസ്സുള്ള എല്ലാം ഇതാണ് പറയുന്നത് ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണെന്ന് ഭഗവാൻ പറയുന്നു. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന ഇഷ്ടഭ്യാഹമിദം കൃഷ്ണ മേകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്.
അപ്പോ ഭഗവാൻ അവസാനമായിട്ട് പറയുന്നു, ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടത്? നീ ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത് എന്ന്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് കാണാം അല്ലെ, എന്താണ് നമ്മൾ പഠിച്ചു, എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. ഒരു എന്താണ് പട്ടിയുടെയും പൂച്ചയുടെയും സിംഹത്തിന്റെയും അല്ലെ, ആനയുടെയും ചണ്ടാലന്റെയും ബ്രാഹ്മണന്റെയും എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. എല്ലാറ്റിനെയും നിലനിർത്തുന്നത് ഭഗവാനാണ് അല്ലെ. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനാണ് അല്ലെ. കണ്ടു എന്താണ് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും ഭഗവാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം ഒരു 3 പ്രാവശ്യം ജപിക്കാം. അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ.